Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama ഹരേ കൃഷ്ണ. Hare ഹരേ കൃഷ്ണ. ഓം Hare നമോ ഭഗവതേ Krishna വാസുദേവായ. പ്രണാമം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. നല്ല എല്ലാവരും നാമസങ്കീർത്തനത്തോടെ ക്ലാസ്സിലേക്ക് കടന്നത് വളരെ നല്ലതായി. ഹരേ കൃഷ്ണ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ, ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രണാമം. ഇന്ന് നമ്മള് കർമ്മയോഗം എന്നുള്ള അധ്യായമാണ് പഠിക്കാൻ പോകുന്നത്. കൃഷ്ണാവബോധത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. കർമ്മത്തിന്റെ യോഗം, കൃഷ്ണാവബോധ കർമ്മത്തിന്റെ യോഗം, കർമ്മയോഗം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. റീക്യാപ്പ് ഒന്ന് നോക്കാം അല്ലേ. സാഖ്യബുദ്ധിയിലൂടെ മനസ്സിനെ ഭഗവാനിലേക്ക് ചേർത്ത് വെക്കണം എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. സ്വധർമാനുഷ്ഠാനത്തെ കർമ്മയോഗമാക്കി ചെയ്യണമെന്ന് പറഞ്ഞു. ശിഷ്യത്വം സ്വീകരിച്ച അർജുനന് പ്രപഞ്ച സത്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഈ ലോകം സ്വപ്നം പോലെയാണല്ലേ, പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യം അത് തന്നെയാണ് നമ്മുടെ ഉള്ളിലും അല്ലെ. ആ ചൈതന്യം പോയാല് പിന്നെ ജഡം മാത്രമായി. ആത്മാവിനെ ആർക്കും കൊല്ലാനാവില്ല. പഴയ വസ്ത്രം മാറുന്നത് പോലെ പ്രാരബ്ധ കർമ്മം തീരുന്നതിനനുസരിച്ച് സ്ഥൂല ശരീരം ഉപേക്ഷിക്കുകയാണ്. ഇതില് ദുഃഖിക്കേണ്ടതില്ല അല്ലെ. ജന്മ മൃത്യു ജരാവ്യാധി ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല, അപരിഹാര്യമായവയാണ്. അതിനാൽ തന്നെ അർജുന, നീ ദുഃഖിക്കാതെ യുദ്ധം ചെയ്യൂ. യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നത് ഭീരുത്വമാണ് എന്നെല്ലാം കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് നമ്മള് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ജ്ഞാനയോഗം അല്ലെങ്കിൽ കർമ്മയോഗം പലതും പറഞ്ഞു. ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി അർജുനൻ. ഏതാണ് ശ്രേഷ്ഠമായത് എന്ന് മനസ്സിലാവണില്ല. ഭഗവാൻ പറയുന്നുണ്ട്, നീ ബുദ്ധിയോഗത്തിലൂടെ വരൂ, അതല്ലെങ്കിൽ പറയുന്നുണ്ട് കർമ്മയോഗം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആകെ
ഏതാണ് തീരുമാനം എടുക്കണ്ടേ ഇപ്പോഴും അർജുനന് മനസ്സിലാവണില്ല. അപ്പോള് ഈ ഒന്നാമത്തെ ശ്ലോകത്തില് വീണ്ടും ചോദ്യം ചോദിക്കുകയാണ്. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? തത്കിം കർമ്മണി ഘോരേ മാം എന്നാ പറഞ്ഞാണ്. ഈ ഘോര കർമ്മം എന്നെ കൊണ്ട് എന്തിനാ ചെയ്യാൻ പറയുന്നത്? അങ്ങ് പറഞ്ഞു ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാളും ശ്രേഷ്ഠമാണ് ബുദ്ധിയോഗം എന്ന് അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ ഈ യുദ്ധം ചെയ്യേണ്ടത് എന്നാണ് അർജുനന്റെ ചോദ്യം. കൃഷ്ണാവബോധം നിഷ്ക്രിയത്വം എന്ന് തോന്നിപ്പിക്കുന്ന വിധം ഒറ്റയ്ക്കൊരിടത്തിരുന്ന് ഭഗവാന്റെ തിരുനാമോച്ചാരണം കൊണ്ട് കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത കൈവരിക്കാൻ തുനിയുന്നത് യുക്തമല്ല. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ നിഷ്ക്രിയരായിരിക്കുക എന്നല്ല അതിന്റെ അർത്ഥം. എല്ലാ കർമ്മങ്ങളും കൃത്യമായിട്ട് ചെയ്യുക തന്നെ വേണം. അതാണ് കൃഷ്ണാവബോധം നമ്മളോട് പറയുന്നത്. പൂർണ്ണത കൈവരിക്കാൻ നാമോച്ചാരണം മാത്രം, ഒരിടത്തിരുന്ന് ഇങ്ങനെ നാമം ജപിക്കാം, അത് മാത്രം കൊണ്ട് പരിപൂർണത ഉണ്ടാവില്ല. സാമാന്യ ജനങ്ങളുടെ വില കുറഞ്ഞ ആദരവ് ലഭിക്കാനേ അത് കൊണ്ട് സാധിക്കൂ. അപ്പൊ ചിലവരൊക്കെ ആദരിച്ചു എന്ന് വരാം, അല്ലേ, വലിയതാ യോഗി വന്നിട്ടുണ്ട്, അവിടെ സന്യാസി ഉണ്ട് എന്നൊക്കെ. പക്ഷെ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പരിപൂർണത ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പൊ ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ ആത്മീയ ജ്ഞാനാർജനത്തിനുള്ള ബുദ്ധി. നമ്മള് ജ്ഞാനാർജനത്തിന് ശ്രമിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു, അല്ലെ. ബുദ്ധിയോഗം എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലോ ഏകാന്തതയിലെ തപശ്ചര്യയോ അല്ല. ബുദ്ധിയോഗം എന്നുള്ളത് കർമ്മനിരതമായിട്ടുള്ള നിന്ന് പിന്മാറിപ്പോവുക, അല്ലെങ്കിൽ ഏകാന്തമായിട്ട് തപശ്ചര്യ ചെയ്ത് വല്ല കാട്ടിലൊക്കെ പോയി, അതുമല്ല. അർജുനൻ തുടർന്ന് ചോദിക്കുകയാണ്, രണ്ടാമത്തെ ശ്ലോകം. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യേന ശ്രേയോഹമാപ്നുയാത്. ദ്വയാർത്ഥമുള്ള ഉപദേശങ്ങളാൽ അങ്ങന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരം എന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. രണ്ട് മൂന്ന് തരത്തില് ഇങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ എന്റെ ബുദ്ധിക്ക് അത് അമ്പരപ്പിക്കുകയാണ്. ബുദ്ധിക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല ബുദ്ധി കൊണ്ട്. അതുകൊണ്ട് ഏകം വധ, ആ ഒരെണ്ണം ഏതാണ് ശ്രേഷ്ഠമായത് എന്റെ ശ്രേയസിനായിക്കൊണ്ട് ഒരെണ്ണത്തിനെ നിശ്ചയിച്ച് എനിക്ക് പറഞ്ഞു തരണം എന്ന് അർജുനൻ പറയാണ്. ഏതൊരു സാധാരണ മനുഷ്യനും തെറ്റായ വ്യാഖ്യാനം കൂടാതെ സ്വീകരിക്കാവുന്ന വിധത്തിൽ പ്രഥമ ദൃഷ്ട്യ കൂടിപ്പിണഞ്ഞു കിടക്കുന്ന വിഷയങ്ങളുടെ ഇഴ പിരിച്ചെടുക്കാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. പലതും പറയുമ്പോഴ് അല്ലെ, എല്ലാം കൂടി കൂട്ടിക്കുഴഞ്ഞു കിടക്കുന്നു. അപ്പോൾ അത് ഏതാണ് ശ്രേയസ്കരമായ ഒരേ ഒരെണ്ണം, അതാണ് അർജുനൻ അറിയാൻ ആഗ്രഹിക്കുന്നത്. ഭഗവത്ഗീതയുടെ രഹസ്യം അറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് അർജുനൻ ഇത് എല്ലാവർക്കും വേണ്ടിയാ ചോദിക്കുന്നത്, അല്ലെ. ചോദ്യങ്ങള് അർജുനന് മാത്രം വേണ്ടിയിട്ടല്ല. ബുദ്ധിയോഗം എന്ന് പറഞ്ഞാല് അറിവ് നേടുക, അതാണ്. കർമ്മനിരതരാവുക, അതാണ്. ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങലല്ല, ഏകാന്തത്തില് തപസ്സും ചെയ്യലല്ല എന്ന് പറഞ്ഞു. അപ്പൊ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ ആഗ്രഹിച്ച അർജുനൻ എല്ലാം ഭഗവാനോട് തുറന്നു പറഞ്ഞു, അല്ലെ. എല്ലാം പറഞ്ഞു ഭഗവാനോട്, എനിക്ക് യോജിച്ചത് എന്താണ് എന്നിപ്പോ പറഞ്ഞു തരണം എന്നിപ്പോ ആവശ്യപ്പെടുകയാണ്. അപ്പോഴാണ് കർമ്മയോഗം ഭഗവാൻ ഇവിടെ വിശദമാക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകം ഭഗവാന് മറുപടി പറയാൻ തുടങ്ങുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച ലോകേസ്മിൻ ദ്വിധാ നിഷ്ഠ പുരാ പ്രോക്ത മയാനക ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുകയെന്ന് ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ. ഭഗവാൻ പറഞ്ഞു, രണ്ട് ടൈപ്പ് ആൾക്കാര് ആണ് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് പദപ്രാപ്തിക്കായിട്ടൊക്കെ ശ്രമിക്കുന്നത്.
അത് ആരൊക്കെയാണ്? തത്വജ്ഞാനപരമായിട്ട് അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്ന ഒരു കൂട്ടരുണ്ട്. പിന്നെ ഒരു കൂട്ടരോ ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവര്. അങ്ങനെ 2 വിഭാഗക്കാരാണ് ഭഗവാനെ അറിയാൻ ശ്രമിക്കുന്നത്. സാഖ്യയോഗം അഥവാ ജീവന്റെയും ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്ത് പഠിക്കലാണ് ഊഹാപോഹങ്ങളിലൂടെയും ഗവേഷണങ്ങളിലൂടെയും അനുമാനം, നിഗമനം, തത്വജ്ഞാനം എന്നിവ നേടാൻ ഉദ്ദേശിക്കുന്നവരുടെ വഴി. ഈ വിശകലനം ചെയ്ത് പഠിക്കുക മാത്രം അല്ലെ, അത് പ്രാക്ടിക്കലാക്കാനൊന്നും അവര് ശ്രമിക്കുന്നില്ല. അവര് ജ്ഞാനികളുടെ തലത്തിൽ തന്നെയാണ് അങ്ങനെയുള്ളവര് ഉണ്ടാവുക. ബുദ്ധിയോഗം എന്നാൽ പരമ്പൊരുളിനെ അഥവാ കൃഷ്ണനെ പൂർണ്ണമായി ആശ്രയിക്കലാണ്. അങ്ങനെ സർവേന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ നിഷ്പ്രയാസം കഴിയും. ഭഗവാനെ ആശ്രയിക്കുക അല്ലെ. ഇപ്പൊ ഇവിടെ അർജുനൻ അതാ ചെയ്തേ, ഭഗവാനിൽ ശരണാഗതി തേടി. 2-7 2.7 ശ്ലോകം നമ്മൾ കണ്ടു. അതിൽ എന്താ പറഞ്ഞത്? ഭഗവാനെ ശരണാഗതി ചെയ്തു. അങ്ങ് എനിക്ക് വേണ്ട ഉപദേശം നൽകൂ, ഞാൻ അങ്ങയുടെ ശിഷ്യനാവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ അപ്പോ പരമ്പൊരുളിനെ അഥവാ കൃഷ്ണനെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക. അങ്ങനെ നമുക്ക് സർവ്വ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ എളുപ്പമുണ്ടാവും. ജീവന് കൃഷ്ണനുമായുള്ള ബന്ധം എന്തെന്ന് ശരിക്കും മനസ്സിലാക്കുന്നതിൽ എത്തിക്കുന്ന എല്ലാ പ്രക്രിയയും ഇപ്പൊ നമ്മള് ശാശ്വത ബന്ധു നമ്മുടെ ആരാണ്? ഭഗവാനാണ്. നമുക്കറിയാം, നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ്. തത്വശാസ്ത്രപരമായ അനുമാനം വളഞ്ഞ വഴിക്ക് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുമ്പോൾ ഭക്തിയുത സേവനം നേർവഴിയിൽ കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കുന്നു. എസ്കലേറ്ററിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എത്തും അല്ലെ, അതാണ് ഭക്തിയോഗം. മറ്റുള്ള തത്വശാസ്ത്രപരമായി അനുമാനം തേടി ഒക്കെ അങ്ങനെ പോയി ഭക്തിയിലേക്ക് എത്തുമ്പോൾ അതൊരു വളഞ്ഞ വഴിയാ, സ്റ്റെപ്പ് കയറി പോകുന്ന പോലെയാ. 100 സ്റ്റെപ്പ് കയറിയിട്ട് അവിടെ എത്തണോ അതോ എസ്കലേറ്ററിൽ എത്തണോ അല്ലെ? ഭക്തിയോഗം സുസാധ്യമായിട്ടുള്ള സുസുഖം കർത്തും അവ്യയം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഭക്തിയോഗം ഈസി പ്രോസസ്സാണ്. അതിലൂടെ നമുക്ക് പരമപദ പ്രാപ്തി ലഭിക്കും. 4 ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ ന ച സന്യാസനാദേവാ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ എന്താണ്? ഇപ്പൊ ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ പരമ്പൊരുളിനെ അറിയലാണ്, പൂർണ്ണമായിട്ട് ആശ്രയിക്കലാണ് ഭഗവാനെ. അതുവഴി സർവ്വ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധമായിട്ട് വേണം നമ്മൾ സന്യാസം എടുക്കാൻ. അല്ലാതെ സന്യാസം എടുത്താല് അത് വിജയിക്കില്ല. ലൗകികരായിട്ടുള്ള ഈ മനുഷ്യരുടെ ഹൃദയ ശുദ്ധീകരണത്തിനായിട്ടാണ് ഈ ഭൗതിക കർമ്മങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ശുദ്ധീകരണം നടക്കാതെ സന്യാസം സ്വീകരിക്കുന്നവർക്ക് വിജയം ഉണ്ടാവില്ല. നമ്മളുടെ കർമ്മങ്ങളൊക്കെ കർമ്മവാസന ഒടുങ്ങണം എന്നുണ്ടെങ്കിൽ കർമ്മം നമ്മൾ ചെയ്തിട്ട് തന്നെ വേണം നമ്മളുടെ കർമ്മവാസന ഒടുങ്ങാൻ. സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെയാണ് ആത്മാവ്. ശരീരമോ ആത്മാവിനാൽ പ്രവർത്തിപ്പിക്കപ്പെടുന്ന ഒരു വാഹനമാണ്, ജഡവാഹനമാണ്, അല്ലെങ്കിൽ ഒരു യന്ത്രമാണ് എന്നൊക്കെ പറയാം. അതില് നമ്മള് മനോനിയന്ത്രണത്തിനായിട്ടാണ് ഓരോ തപശ്ചര്യകള്, ഓരോ ജപം, അതൊക്കെ നമ്മളോട് ഇന്ദ്രിയ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ചിത്തം അടങ്ങുമ്പോഴാണ് അതിൽ ഭഗവാനെ നമുക്ക് ദർശിക്കാൻ സാധിക്കുക. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലം എന്നാണ് ഇവിടെ കേട്ടോ. ഫലോദ്ദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണന് തുല്യനാകാമെന്ന തത്വചിന്തകളുടെ സിദ്ധാന്തം ഭഗവാൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ സന്യാസം സ്വീകരിക്കുക, കാവി ഉടുത്ത് ദണ്ടും ധരിച്ചിട്ട് കാട്ടിലേക്ക് പോയാല് സക്സസ് ആവാൻ പറ്റുമോ? ഇല്ല അല്ലേ? അതുകൊണ്ട് മാത്രം ഒരാൾക്ക് ഭഗവാന് തുല്യനാവാനൊന്നും പറ്റില്ല. അതൊക്കെ തത്വചിന്തകരുടെ ഒക്കെ സിദ്ധാന്തങ്ങളാ. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങളുണ്ട്. സ്വധർമ്മം എന്ന് പറയും, ഓക്യുപ്പേഷണൽ ഡ്യൂട്ടീസ് എന്ന് പറയും. അതൊക്കെ വേണ്ട വിധം നിറവേറ്റിയിട്ട് സംശുദ്ധരാവണം നമ്മള്. അല്ലെങ്കിൽ ആ കർമ്മവാസന അവിടെ കിടക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഭഗവാനെ ചിത്തശുദ്ധി കിട്ടില്ല, ഭഗവാനെ അറിയാൻ സാധിക്കില്ല. അങ്ങനെ സംശുദ്ധനായിട്ട് വേണം നമുക്ക് സന്യാസം സ്വീകരിക്കാൻ. അല്ലാതെ നീ ഇപ്പോ സന്യാസം സ്വീകരിക്കാറായിട്ടില്ല അർജുന,
എന്നാണ് ഇവിടെ ധ്വനി. അഞ്ചാമത്തെ ശ്ലോകം. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യതേ ഹ്യവശകർമ്മ സർവപ്രകൃതിജൈർഗുണൈ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. ഒരു ക്ഷണം പോലും ഒരാളും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നില്ല. അത് കൈകൊണ്ടോ കാലുകൊണ്ടോ കർമ്മം ചെയ്തില്ലെങ്കിലും മനസ്സുകൊണ്ട് ചെയ്യുന്നുണ്ടാവും എപ്പോഴും, അല്ലേ? എപ്പോഴും കർമ്മനിരതമാണ്. റെസ്റ്റ് എന്ന് പറഞ്ഞത് ഉണ്ടാവില്ല. അപ്പൊ ഓരോ മനുഷ്യനും ഈ വാസനകൾക്ക്, ഈ പ്രകൃതി ഗുണങ്ങൾക്ക് 3 ഗുണങ്ങളുണ്ട് നമുക്കറിയാം. അതിന്റെ വാസനകൾക്കനുസരിച്ചിട്ട്, അതിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ട്, ഇപ്പൊ സത്വഗുണം കൂടി നിൽക്കുന്നവര് നന്മയുള്ള പ്രവൃത്തികൾ ഉണ്ടാവും അവരുടെ ഭാഗത്ത് നിന്ന്. എന്നാൽ രജോ ഗുണത്തിലുള്ളവരാവട്ടെ അവർക്ക് അതിയായ ആഗ്രഹങ്ങളാണ്, അല്ലെ? അതിനുവേണ്ടി ധാരാളം പ്രയത്നിക്കുക, അങ്ങനെയുള്ള സ്വഭാവമാണ്. 90% പേരും അങ്ങനെ രജോ ഗുണത്തിൽപ്പെട്ടവരായിരിക്കും. എന്നാൽ തമോ ഗുണമോ സത്വഗുണത്തിന്റെ നേരെ എതിരായിട്ട് അവര് ആസുരീക പ്രവൃത്തികളൊക്കെ ചെയ്യും, അല്ലെ? ആരെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അല്ലെ വധിക്കാനോ അങ്ങനെ കളവ് ചെയ്യാനോ അങ്ങനെയൊക്കെ അവര് തമോ ഗുണികള് ചെയ്യും. അതൊക്കെയും അവരുടെ ഉള്ളിലുള്ള ആ പ്രകൃതി ഗുണങ്ങളാണ് അവരെ കൊണ്ട് അത്തരത്തില് കർമ്മം ചെയ്യാൻ നിർബന്ധിക്കുന്നത്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. ആത്മാവിനാൽ പ്രവർത്തിപ്പിക്കപ്പെടേണ്ട ഒരു ജഡവാഹനമാണ് ശരീരം. കൃഷ്ണാവബോധപരമായ സത്കർമ്മങ്ങളിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകേണ്ടി വരും. കൃഷ്ണാവബോധപരമായ സത്കർമ്മങ്ങളിൽ ഏർപ്പെടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോ ഭഗവാന് വേണ്ടിയിട്ട്, അല്ലെ, നമ്മളിപ്പോ ജപം ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ ഭഗവാന് വേണ്ടി നൈവേദ്യങ്ങൾ ഉണ്ടാക്കി അത് ഭഗവാന് സമർപ്പിക്കുക, എല്ലാം നമ്മൾ ചെയ്യണത് ഭഗവാന്റെ ഹിതത്തിനായിട്ട് ചെയ്യുക. അതാണ് കൃഷ്ണാവബോധപരമായ സത്കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ. നമ്മുടെ എല്ലാ പ്രവൃത്തിയും ചെയ്യാം, എല്ലാ കർത്തവ്യവും നമുക്ക് ചെയ്യാം, മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ടാവണം. അത്രയേ ഉള്ളൂ. ആത്മാവ് മായാശക്തിയാൽ ഏർപ്പെടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകേണ്ടി വരും. സന്യാസം ഉൾപ്പെടെയുള്ള ശുദ്ധീകരണ ചടങ്ങുകളെല്ലാം കൃഷ്ണാവബോധമാകുന്ന അന്തിമ ലക്ഷ്യം പോകുവാൻ സഹായിക്കുന്നതേയുള്ളൂ. സന്യാസം അതൊക്കെ പിന്നീട്, അല്ലെ, എല്ലാ ശുദ്ധീകരണം നടന്നതിന് ശേഷം ചെയ്യേണ്ടതാണ്. എല്ലാം കൃഷ്ണാവബോധമാകുന്ന അന്തിമ ലക്ഷ്യം പോകാൻ സഹായമകമാവുകയുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധമാണ് ഏറ്റവും ടോപ്പിലുള്ളത്. കൃഷ്ണാവബോധം ഇല്ലാത്ത പക്ഷം ഏതൊന്നും പരാജയം തന്നെ. കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരസ ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. കപടനാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാത്ത കപടനാട്യക്കാരുണ്ട്. ധ്യാനം അത് അഭിനയിക്കും അവര്, എന്നിട്ടോ മനസ്സുകൊണ്ടോ എല്ലാ ഇന്ദ്രിയ സുഖങ്ങളിലും ഒഴുകായിരിക്കും അവർ ചെയ്യണത്. അങ്ങനെ ശുഷ്കമായിട്ടുള്ള തത്വജ്ഞാനം ഒക്കെ പറഞ്ഞിട്ട് കുറെ അനുയായികളെയൊക്കെ ഉണ്ടാക്കും. വഞ്ചകരായിട്ടാണ് അവര് ചെയ്യുന്നത്. അതൊക്കെ സാമൂഹ്യ മര്യാദ അനുസരിച്ച് ഇന്ദ്രിയ സുഖമൊക്കെ അനുവദനീയമാണ്, അല്ലെ? തന്റെ സ്ഥിതിക്ക് അനുസരിച്ച് നിബന്ധനകൾ അംഗീകരിച്ച് ക്രമേണ നമ്മൾക്ക് ജീവിത ശുദ്ധി നേടണം. കർമ്മ ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മൾ നിയന്ത്രിക്കാൻ റെഗുലേറ്റ് ചെയ്യാൻ പഠിക്കണം. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാതെ കപടനാട്യക്കാരായി ധ്യാനം അഭിനയിച്ചുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകുകയും അഭ്യസ്തവിദ്യരായ അനുയായികളെ ഭോഷ്ക് പറഞ്ഞ് കബളിപ്പിക്കാൻ ശുഷ്കമായ തത്വജ്ഞാനം പറഞ്ഞ് നടക്കുന്ന ഇത്തരക്കാർ അറുവഞ്ചകരാണ്. അപ്പോ നമ്മൾ എന്താ ചെയ്യുക? ചില മിഥ്യാചാരന്മാരെ കണ്ടിട്ടുണ്ട്, അല്ലെ? വേഷത്തിലൊക്കെ സന്യാസ ഉണ്ടാവും, അല്ലെ? കാവ്യ വസ്ത്രം എടുത്ത്. എന്നാലോ ഭൗതിക സുഖങ്ങളൊന്നും പാടെ ഉപേക്ഷിച്ചവരായിരിക്കില്ല അവര്. ഉള്ളുകൊണ്ട് അവര് മറ്റുള്ള ആന്തരികമായിട്ടുള്ള ഭൗതിക ആനന്ദത്തിലൊക്കെ സുഖങ്ങളിലൊക്കെ മുഴുകിയിരിക്കുന്നവരാവാം. അപ്പൊ അവരെ വഞ്ചകരാണ്. യോഗി എന്ന് നടിക്കുകയും
വിഷയങ്ങളെ അന്വേഷിക്കുകയും ചെയ്യുന്നത് കടുത്ത വഞ്ചനയാണ്. പാപിയായ ഒരാളുടെ അറിവിന്റെ ഫലങ്ങൾ ഭഗവാന്റെ മായാശക്തിയാൽ നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെയുള്ള ആ മിഥ്യാചാരന്മാർക്കൊന്നും അറിവ് നിലനിൽക്കില്ല. അതൊക്കെയും ഭഗവാന്റെ മായാശക്തിയാലെ നഷ്ടപ്പെട്ടു പോകുന്നു. അല്ലാത്തവരോ, ഭഗവാന് വേണ്ടി പ്രയത്നിക്കുന്നവർക്കോ ഭഗവാനാണ് ജ്ഞാനം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഉള്ളില് കൂടുതൽ നമ്മൾ വേദങ്ങളൊന്നും പഠിക്കുക ഒന്നും വേണ്ട. എല്ലാ അറിവും ഭഗവാൻ സ്വയം വെളിപ്പെടുത്തി തരും അങ്ങനത്തെയുള്ള ഭക്തന്. ഇപ്പൊ ഗോപികമാര്, വൃന്ദാവനത്തിലെ ഗോപികമാരെക്കാളും ഉയർന്ന ഭക്തരില്ല. അവരൊന്നും പഠിച്ചിട്ടില്ല, അവര് വേദോ ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷെ അവരാണ് ഏറ്റവും പരമ ഭക്തര് എന്ന് മുനിമാര് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പാപിയായിട്ടുള്ള ആളുടെ ജ്ഞാനം തന്നെ മായാശക്തിയാൽ നഷ്ടപ്പെട്ടു പോകും. എന്നാലോ ഒരു ഭക്തനായിട്ടുള്ള ആൾക്ക് ജ്ഞാനം ഭഗവാൻ തന്നെ അന്തര്യാമിയായിരുന്നു വെളിപ്പെടുത്തി കൊടുക്കും. 7. യസ്ത്വിന്ദ്രിയാണി മനസ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗമസക്തഃ സ വിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. പിന്നെന്താണ് പറയണേ? ശരിക്കും ഭഗവാനിലെ ശ്രദ്ധയോടുകൂടി പ്രവർത്തന നിരതമായിട്ട് ഇന്ദ്രിയങ്ങളെയൊക്കെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ട് ഒന്നിലും ആസക്തിയില്ലാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന ഒരാളാണെങ്കിൽ ആ വ്യക്തി അത്യുത്തമൻ തന്നെയാണ് എന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടു? ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ റെഗുലേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. ഒന്നിനോടും ആസക്തി ഒന്നും ഉണ്ടാവരുത്. അങ്ങനെ ഭഗവാന് ഹിതകരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുക. അങ്ങനെയുള്ള ആള് അത്യുത്തമനാണ്. ഒരു ഗൃഹസ്ഥന് പോലും തന്റെ പ്രവൃത്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് കൃഷ്ണാവബോധപരമായ സേവന കർമ്മത്തിലൂടെ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടുക എന്ന ജീവിത ലക്ഷ്യം നിറവേറ്റി ദൈവ സാമ്രാജ്യം പ്രാപിക്കാം. പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നവനേക്കാൾ ഭേദപ്പെട്ടവനാണ് ശാസ്ത്ര അനുസൃതമായ നിയന്ത്രിത ജീവിതം നയിക്കുകയും അനാസക്തനായി പ്രവർത്തിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പുരോഗമിക്കുകയും ചെയ്യുന്ന ആൾ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഈ മിഥ്യാചാരന്മാരായിട്ട് പൊള്ളയായിട്ടുള്ള ആത്മീയവാദം പറഞ്ഞ് ഈ നിഷ്കളങ്കരായ പൊതുജനങ്ങളെ വഴിതെറ്റിക്കുക, അങ്ങനെയുള്ളവരെക്കാളും നല്ലത് എന്താണ്? ഗൃഹസ്ഥനായിക്കോട്ടെ നിയന്ത്രിത ജീവിതം നയിക്കുക, എല്ലാത്തിനോടും അനാസക്തി പുലർത്തുക, അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ആള് വേഗത്തില് പുരോഗമനം നേടും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇപ്പൊ നമ്മളുടെയൊക്കെ കർമ്മഫലങ്ങൾ ഉണ്ടല്ലോ, ഈ ഒരു വിത്ത് പൊട്ടി മുളയ്ക്കുന്നത് പോലെയാണ് കർമ്മഫലങ്ങൾ നമ്മളിൽ വന്നു ചേരുക. ചെയ്യുന്ന തെറ്റിന് ഉടനെ ഒന്നും ഫലം ലഭിക്കണമെന്നില്ല. അനേക ജന്മത്തിന് ശേഷമായിരിക്കാം ചിലപ്പോൾ ആ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരിക. ധൃതരാഷ്ട്രരുടെ 100 മക്കൾ യുദ്ധത്തിൽ മരിക്കുന്നുണ്ട്. വിഷമം കൊണ്ട് അങ്ങനെ കൃഷ്ണനെ കണ്ട വേളയില് രാജാവ് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു യോഗം വന്നത് എന്ന് ആരായാണ്. ശ്രീകൃഷ്ണൻ പറഞ്ഞു, 50 ജന്മം മുമ്പുണ്ടല്ലോ അങ്ങ് രാജാവായിരുന്നു. അങ്ങ് ധാരാളം പക്ഷികളെയൊക്കെ അമ്പെയ്ത് കൊല്ലും. അങ്ങനെ പക്ഷികളൊക്കെ അല്ലെങ്കിൽ പറന്നു പോവും. അങ്ങനെ വരുമ്പോ ദേഷ്യം വന്ന് അവയുടെ 100 മുട്ടകളൊക്കെ തട്ടിയെടുത്ത് നശിപ്പിച്ചിട്ടുണ്ട് അങ്ങ്. അതുകൊണ്ടാണ് ഇപ്പോ 100 മക്കൾ അവരവരുടെ 100 മക്കള് കൊല്ലപ്പെടുന്നത് എന്ന് പറയാണ്. അപ്പൊ ധൃതരാഷ്ട്രർ ചോദിച്ചു, എന്താണ് അപ്പോ 50 ജന്മം കഴിഞ്ഞിട്ട് ഈ ഫലം അനുഭവിക്കേണ്ടി വന്നത് എന്ന് ചോദിക്കാണ്. കൃഷ്ണൻ പറഞ്ഞു, 50 ജന്മം പുണ്യം ചെയ്യേണ്ടി വന്നു 100 പുത്രരുണ്ടാവാൻ. എന്നിട്ടാണ് അവര് മുഴുവൻ മരിക്കണത് അല്ലെ? അപ്പൊ നമുക്കും അപ്രതീക്ഷിതമായ പല കർമ്മഫലവും വരും. അത് ഈ ജന്മത്തിലെ ഒന്നും ആവില്ല, മുൻപത്തെ എത്രയോ മുൻപൊക്കെ ഉള്ള ജന്മങ്ങളിലെ കർമ്മഫലങ്ങളാവും. സഞ്ചിത കർമ്മം, ആ പ്രാരബ്ധം അനുഭവിക്കേണ്ട വേളയില് അത് വന്നു ഭവിക്കും.
അപ്പൊ ഓരോരുത്തർ പറയും അല്ലെ, നമ്മൾ ഈ ജന്മത്തില് അറിഞ്ഞോ ഒന്നും ഒരു തെറ്റോ ആരോടും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയും. മുൻ ജന്മങ്ങളിലെ കർമ്മഫലം പക്വത പരിഭാഗം വരുമ്പോഴാണ് നമുക്കത് പ്രാരബ്ധമായിട്ട് അനുഭവിക്കേണ്ടി വരുന്നത്. കൃഷ്ണാവബോധം ആണെങ്കിലോ എല്ലാ പാപത്തെയും തടയും, നാമജപത്തിലൂടെ എല്ലാ ദുഷ്കൃതവും നീങ്ങും. നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവാനില് ശരണാഗതി ചെയ്താൽ മതി. ഇപ്പൊ എത്ര കോടി ജന്മങ്ങളിലെ പാപഭാരം ഉണ്ടെങ്കിലും അതെല്ലാം മാറിപ്പോകും. ജീവനും ശരീരവും നിലനിർത്താൻ ഏതൊരാളും കർമ്മം ചെയ്യുക തന്നെ വേണം. ഭൗതിക പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല കർമ്മം. അപ്പോ ശുദ്ധീകരണം നടക്കണം നമുക്ക്, എന്നിട്ട് വേണം സന്യാസം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് വെറുതെ ഇങ്ങനെ ഒരു ബെഡിൽ കിടന്നാൽ മതിയോ രാവിലെ മുതല്? ഇല്ല, ശരീരം നിലനിർത്താൻ ഏതൊരാൾക്കും കർമ്മം തന്നെ ചെയ്തേ മതിയാവൂ അല്ലേ? അപ്പോ ക്ഷത്രിയനായ അർജുനൻ ഒരു ഗൃഹസ്ഥനും സൈന്യാധിപനുമാണ്. ആ നില കൈവിടാതെ ഒരു ക്ഷത്രിയ ഗൃഹസ്ഥന് വിധിച്ചിട്ടുള്ള ചുമതലകൾ നിറവേറ്റണമെന്നായിരുന്നു ഭഗവാന്റെ അഭിലാഷം. അപ്പോ ഗൃഹസ്ഥനാണ് അർജുനൻ, മാത്രമല്ല സൈന്യാധിപനുമാണ്. അപ്പോ ഗൃഹസ്ഥനായിട്ടുള്ള കർമ്മവും ചെയ്യണം, സൈന്യാധിപന്റെ ഡ്യൂട്ടിയും കർത്തവ്യവും നിറവേറ്റണം എന്നാണ് ഭഗവാന്റെ ഇഷ്ടം. വിധിക്കപ്പെട്ട കർമ്മങ്ങളാൽ ശുദ്ധീകരണ പ്രക്രിയ നടത്താതെ ആരും സ്വന്തം പ്രവൃത്തികൾ ഉപേക്ഷിച്ചും അന്യരുടെ ഔദാര്യത്തിൽ ജീവിച്ചും ജ്ഞാനി എന്ന് പേരെടുക്കാൻ തുനിഞ്ഞുകൂടാ. വലിയ ജ്ഞാനിയാണ് എന്ന് പറഞ്ഞിട്ട് രാവിലെ മുതലേ കണ്ണടച്ച് ധ്യാനിച്ചൊക്കെ ഇരിക്കുക, ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടേ കൊടുത്താ ഉപയോഗിക്കുക, അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയുള്ള ജ്ഞാനി എന്ന് പേരെടുക്കൽ മാത്രമേ ഉള്ളൂ. യഥാർത്ഥ ജ്ഞാനിയല്ല, അത് തെറ്റാണ് എന്ന് ഭഗവാൻ പറയാണ്. 9ാമത്തെ ശ്ലോകം. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. കർമ്മം ഓരോരുത്തർക്കും ഉണ്ട്, ഓരോ കർമ്മമണ്ഡലങ്ങളിൽ വ്യാപരിക്കുന്നവരാ നമ്മളൊക്കെയും. അപ്പൊ നമ്മൾക്കൊക്കെയും ഉണ്ടാവും കർമ്മം ചെയ്യാൻ. ആ ചെയ്യുന്ന കർമ്മം ഉണ്ടല്ലോ, അത് വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ നമ്മൾ അനുഷ്ഠിക്കുക, അത്രേ വേണ്ടൂ. അങ്ങനെ ചെയ്തില്ല എങ്കിലോ അത് മനുഷ്യനെ ഈ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ, ബന്ധന കാരണമാവും. പാപപുണ്യങ്ങളുടെ ഫലം അത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ഈ ഭൗതികതയിൽ തന്നെ കുടുങ്ങിക്കിടക്കും അല്ലെ, വീണ്ടും ജനിക്കുക, വീണ്ടും മരിക്കുക. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. ഇപ്പൊ നമ്മള് മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നുണ്ട്, കുടുംബത്തിലുള്ള ഇവർക്കെല്ലാം ആഹാരം പാചകം ചെയ്ത് കൊടുക്കുന്ന ഒരു കുടുംബിനി എന്താ ചെയ്യണേ? അതൊരു പൂജ തന്നെയാണ്, ഒരു യജ്ഞം അനുഷ്ഠിക്കുന്ന പോലെ ആ കർമ്മം ചെയ്താൽ മതി. ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് എല്ലാവർക്കും ആഹാരം പാചകം ചെയ്ത് ഭഗവാൻ അത് നിവേദിച്ച് പ്രസാദമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നു അല്ലെ, എത്ര നല്ലൊരു പുണ്യപ്രവൃത്തിയാണ് അത്. ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് നമ്മുടെ നിയത കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് തന്നെയാണ് ഒരു യജ്ഞമായിട്ട് മാറുക. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പൊ പുണ്യപാപ ഫലങ്ങൾ ഒന്നും നമുക്ക് ഭാരം ഉണ്ടാവില്ല, പാപഭാരം അല്ലെങ്കിൽ കർമ്മഭാരം ഒന്നും നമുക്ക് ഏൽക്കില്ല. 9ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. എല്ലാ യജ്ഞാചരണങ്ങളും ശ്രീ വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ലക്ഷ്യവും വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്തലാണ്. എന്താണ് വർണ്ണമാശ്രമം? പറഞ്ഞു നമ്മള്. വർണ്ണം എത്ര വർണ്ണം? എന്താണ് വർണ്ണം? വർണ്ണം എന്ന് പറഞ്ഞ എന്താ? ക്ഷത്രിയർ വൈശ്യർ ശൂദ്ര. ആശ്രമങ്ങൾ എത്രയാ? 4. ഏതൊക്കെ? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അതെ അതെ. ഇപ്പൊ വർണ്ണാശ്രമ വ്യവസ്ഥയ്ക്കൊക്കെ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. എന്താ ലക്ഷ്യം? ഭഗവാനെ തൃപ്തിപ്പെടുത്തല് തന്നെ ലക്ഷ്യം. വിഷ്ണു പ്രീതിക്ക് വേണ്ടിയാണ് മനുഷ്യൻ കർമ്മം ചെയ്യേണ്ടത്. മറ്റു വിധത്തിലുള്ള ഏത് പ്രവൃത്തിയും ഭൗതിക ലോകത്തിൽ ബന്ധന കാരണമായി തീരും. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് എന്ന പോലെ പ്രവൃത്തി ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക?
നമ്മള് കർമ്മബന്ധത്തില് ആ കുരുക്കില് പെട്ട് ഇവിടെ തന്നെ കിടക്കും അല്ലേ? നേരെ മറിച്ചോ നമ്മള് ഇതാ ഭഗവാനാൽ നിശ്ചയിക്കപ്പെട്ട ഭഗവാന്റെ കയ്യിലെ ഒരു ടൂളാണ് നമ്മൾ അല്ലേ? ഭഗവാൻ എന്താണോ സങ്കല്പിക്കുന്നത് അതുപോലെ പ്രവർത്തിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് യാതൊരു കഴിവുമില്ല അല്ലേ? അപ്പൊ നമ്മള് ഭഗവാന്റെ നിർദ്ദേശാനുസരണം ഭഗവാനായിക്കൊണ്ട് ഇതാ പ്രവർത്തിക്കണു. മക്കളെ നോക്കണു, കുടുംബത്തില് അടിച്ചു വാരി വൃത്തിയാക്കണു, എല്ലാം നമ്മൾ ഭഗവാനായിക്കൊണ്ട് അല്ലെ? ക്ഷേത്രം വൃത്തിയാക്കുന്നത് പോലെ നമ്മുടെ ഗൃഹം വൃത്തിയാക്കുക. അതുപോലെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും അല്ലെ? എല്ലാവരും ഭഗവതാംശമാണ് അല്ലെ? ജനങ്ങളെ ജനാർദ്ദനായിട്ട് കാണണം, നരനെ നാരായണനായിട്ട് കാണണം എന്നൊക്കെയാ പറയാ. അപ്പോ എല്ലാവരെയും അത് ഭഗവതംശമായിട്ടുള്ള എല്ലാവരെയും റെസ്പെക്റ്റോട് കൂടി എല്ലാവരോടും പെരുമാറുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ബന്ധന മുക്തരാവാം. പാപകർമ്മത്തിനും പുണ്യകർമ്മത്തിനുമുണ്ട് പ്രതികരണങ്ങൾ. ഏതു തരം പ്രതികരണവും കർത്താവിനെ ബന്ധനത്തിൽപ്പെടുത്തും. നമ്മൾ വിചാരിക്കും പുണ്യം കുറെ നേടിയ നല്ല മെച്ചാണ് എന്ന്. അല്ല, പുണ്യം കുറെ നേടിയ സ്വർഗത്തിലൊക്കെ പോകാം. പക്ഷെ ആ പുണ്യത്തിന്റെ അക്കൗണ്ട് കാലിയാവുമ്പോ വീണ്ടും ഇവിടെ വന്ന് ജനിക്കുക തന്നെ വേണം. അപ്പൊ പുണ്യവും പാപവും ഇല്ലാത്ത ഒരു നിലപാടാണ് നല്ലത്. കൃഷ്ണാവബോധത്തോടെ കർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നയാൾ മുക്താവസ്ഥയിലാണ്. അയാൾക്ക് പിന്നെ ബന്ധനങ്ങളില്ല. ആള് പ്രവർത്തിക്കുന്നത് എങ്ങനെയാ? സതതം കീർത്തയന്തോ മാം, എപ്പോഴും ഭഗവാനെയാണ് സ്മരിക്കുന്നത്. മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി മുക്താവസ്ഥയിലായിരിക്കും. കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനങ്ങൾ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തി നേടി ഒരാളെ ദിവ്യപ്രോക്തമായ ഭഗവത് സേവനത്തിലേക്ക് ഉയർത്തുകയും ഭഗവത് ധാമത്തിലേക്ക് എത്താൻ യോഗ്യനാക്കുകയും ചെയ്യും. അപ്പോ ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് എല്ലാ കർമ്മവും ചെയ്യുമ്പോൾ ഒരാൾ മുക്തനാവും എന്ന് പറഞ്ഞു. അങ്ങനെ ദിവ്യപ്രോക്തമായിട്ടുള്ള ആ ഭഗവത് സേവനത്തിലേക്ക് ആ തലത്തിലേക്ക് ഉയരും അയാള്. എന്നിട്ടോ മാത്രല്ല ഭഗവത് ധാമത്തിലേക്കുള്ള ക്വാളിഫിക്കേഷനും കിട്ടും അല്ലെ? അവിടെ പ്രവേശനത്തിന് ടിക്കറ്റ് കിട്ടും. അപ്പൊ യോഗ ലാഡർ നമ്മൾ നോക്കണം. ആദ്യം ഇവിടെ താഴെ തുടങ്ങണം. ആനിമൽ ലൈഫ്, മൃഗതുല്യായിട്ടല്ലേ നമ്മളിപ്പോ ജീവിക്കണേ. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഇത് 4 മാത്രമാണ് ചിന്തയുള്ളൂ നമുക്ക് അല്ലേ? വേറെ ഒന്നും അറിയില്ല. ഇവിടെ ഈ ഭൗതികതയില് കുറെ സുഖങ്ങളൊക്കെ ഉണ്ട്, അത് അനുഭവിച്ച് ഇങ്ങനെ ജീവിക്കുക. ഒപ്പം ക്ലേശങ്ങളും ഉണ്ട്, അതും അനുഭവിച്ചോളും. അങ്ങനെയുള്ള ആനിമൽ ലൈഫ്. അവിടുന്ന് മുകളിലേക്ക് കുറച്ചുകൂടി ഒരു തലം മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ കർമ്മകാണ്ഡ, അതായത് വേദങ്ങളില് 3 കാണ്ഡങ്ങളുണ്ട് നമുക്കറിയാം. ഏതൊക്കെയാണ്? കർമ്മകാണ്ഡം, എന്താണ് പിന്നെ ജ്ഞാനകാണ്ഡം, പിന്നെ ഉപാസനാകാണ്ഡം. അപ്പൊ കർമ്മകാണ്ഡത്തില് പറഞ്ഞിരിക്കുന്നത് യാഗം യജ്ഞാദികളൊക്കെ ചെയ്ത് ഫലകാംക്ഷയോടെ അല്ലെ സ്വർഗപ്രാപ്തിയോ ഐശ്വര്യങ്ങളോ ഒക്കെ വേണ്ടി ഓരോ യജ്ഞം യാഗം ഒക്കെ ചെയ്യാം. അങ്ങനെ ചെയ്ത് കർമ്മകാണ്ഡികളായി ജീവിക്കുന്ന ഒരവസ്ഥ അനിമൽ ലൈഫിന്ന് കുറച്ച് മുകളില്. അത് കഴിഞ്ഞാലോ സകാമ കർമ്മയോഗ. ഇപ്പൊ ഇത് 1000 രൂപയ്ക്ക് ഞാൻ ഗുരുവായൂരപ്പന് പാൽപായസം കഴിപ്പിച്ചാല് എനിക്ക് വേഗം തന്നെ ജോലി കിട്ടും. സകാമ കർമ്മം അല്ലെ? അങ്ങനെയുള്ള ഒരു ലെവലിലേക്ക് വരും. പിന്നീട് അതിന് മുകളില് നിഷ്കാമ കർമ്മയോഗ അല്ലെ? നിഷ്കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹമില്ലാതെ കർമ്മം ചെയ്യുക. ഫലം എന്തോ ആയിക്കോട്ടെ, നമുക്ക് കർമ്മം ശരിയായിട്ട് നമ്മൾ ചെയ്യുക ഭഗവാന്. പിന്നെ ജ്ഞാനയോഗം, അക്യൂമുലേറ്റിംഗ് നോളജ് ആണ്. ജ്ഞാന സമ്പാദനം, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടുക. അത് കഴിഞ്ഞാലോ പിന്നെ അഷ്ടാംഗ യോഗ നമ്മൾ പഠിച്ചു. ഈ എന്താ പറയാ, നിശ്ചിത ഇടവേളകളിൽ ഇങ്ങനെ ഓങ്കാരമൊക്കെ ഉച്ചരിച്ച് കണ്ണടച്ച് ധ്യാനിച്ചിട്ട് അഷ്ടാംഗ യോഗ അല്ലെ? അത് നമ്മളുടെ ഇന്ദ്രിയ നിയന്ത്രണത്തിനൊക്കെ വേണ്ടിയിട്ട് ചെയ്തു പോരുന്നതാണ്. അത് കഴിഞ്ഞാൽ ലാസ്റ്റാണ് ഭക്തി യോഗ, ഏറ്റവും ടോപ്പിലാണ് ഉള്ളത്. ഇപ്പൊ ഇവിടെ നോക്കൂ, സൺഷൈൻ ആണ് നമ്മൾ ആദ്യം കാണുന്നത്. പിന്നെ കുറച്ചും കൂടെ അടുത്ത് വന്ന സൺ ഡിസ്ക് കാണാം അല്ലെ? പിന്നെ കുറച്ചും കൂടി സണ്ണിന്റെ അടുത്ത് പോകുമ്പോഴാണ് സൂര്യഗ്രഹത്തിനെ കാണുന്നത്. അതുപോലെയാണ് ഇപ്പൊ അഷ്ടാംഗ യോഗ ചെയ്ത സിദ്ധികളൊക്കെ നേടാൻ പറ്റും എന്നാണ്. അപ്പൊ ഇത് ഒരു എക്സ്റ്റെൻഡഡ് യോഗ ലാഡർ ആണ്. ആദ്യം ആനിമൽ ലൈഫിൽ നിന്ന് പിന്നെ ഇങ്ങനെ ഉയർന്ന് ഭക്തി യോഗ വരയ്ക്ക് എത്തണം. ഇനി പ്രോഗ്രസീവ് യോഗ ലാഡർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആനിമൽ ലൈഫ്, കർമ്മകാണ്ഡ, സകാമ കർമ്മയോഗ, നിഷ്കാമ കർമ്മ യോഗം, സാധനാ ഭക്തിയും ശീലിക്കും. അതോടൊപ്പം നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യും, മാത്രമല്ല സാധനാ ഭക്തി പ്രാക്ടീസ് ചെയ്യും.
ആ 9 സാധനകളുണ്ട്, ഭക്തി സാധനകൾ 9 എണ്ണം ഉണ്ട്. അത് എന്തൊക്കെയാണ്? 9 ഭക്തി സാധനകൾ ആരാ പറയാ? ശ്രവണം, കീർത്തനം, ആ അതൊക്കെയാണ്. വിഷ്ണു സ്മരണം, ആ പാദസേവനം, അർച്ചനം, വന്ദനം, അർച്ചനം, വന്ദനം, ദാസ്യം, സത്യം, ആ, ആത്മനിവേദനം. അതെ, 9 ഭക്തി സാധനകള്. ആ സാധനകൾ ഓരോന്നും ചെയ്ത് ചെയ്ത് നമ്മൾ ഉയരണം. പിന്നെ പടികളുണ്ട്, ഓരോ തലങ്ങളുണ്ട്. ഇത് 9 കൂട്ടം ഭക്തി സാധനകൾ ഇത് പറഞ്ഞു നമ്മളിപ്പോ നവധാ ഭക്തി സാധന എന്ന് പറയുന്നത്. ഇനി ഇത് കൂടാണ്ട് ഭക്തിയിലെ തലങ്ങളുണ്ട്, ഓരോ തലത്തിലേക്ക് ഉയർന്ന്. അത് ഏറ്റവും ലോവർ ലെവലില് ശ്രദ്ധ. നമ്മൾ പറയില്ലേ ഭഗവാനില്, ഭഗവാന്റെ വാണിയില് ഒക്കെ ശ്രദ്ധ ഉണ്ടാവണം എന്ന് പറയും. ശ്രദ്ധ എന്ന് പറഞ്ഞാല് ദൃഢവിശ്വാസം. ദൃഢവിശ്വാസം തന്നെ. അപ്പോ നമ്മളിപ്പോ അത് ലെവല്, നമ്മളിപ്പോ ശ്രദ്ധയുടെ തലത്തിലാണ് വിചാരിക്കുക. അവിടെ നിന്ന് ഉയരാൻ കുറെ 9 പടികളുണ്ട്. അതെന്തൊക്കെയാണ്? ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അങ്ങനെ 9ാമത്തെ ലെവലിലേക്ക് വരണം. അപ്പോഴാണ് ഈ ഗോപികമാരുടെ പോലെ ഉള്ള ആ ഭക്തി, ഭഗവാനെ മാത്രം മതി എന്നുള്ള ആ പ്രേമഭക്തിയിലേക്ക് ഉയരണം. അങ്ങനെ വന്നതാണ് പ്രോഗ്രസീവ് യോഗ ലാഡറിൽ കൂടെ പോയാൽ അങ്ങനെയാണ്. അപ്പൊ അതില് അൺറെസ്ട്രിക്റ്റഡ് സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ ആണ്. ആദ്യം ഒരു ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്ത ഇന്ദ്രിയങ്ങളായിരിക്കും അനിമൽ ലൈഫില്. പിന്നീടോ കുറച്ചൊന്ന് റെഗുലേറ്റ് ചെയ്യാൻ ശ്രമിക്കും ഇന്ദ്രിയങ്ങള് കർമ്മകാണ്ഡത്തില്. കാരണം കാമനകളോടെ കർമ്മം ചെയ്യുക. പിന്നെ സെൽഫിഷ് ഡിസയർ, സ്വന്തം ആഗ്രഹങ്ങൾക്ക് സകാമ കർമ്മയോഗ. പിന്നെയോ ഡിസയേഴ്സ് ഫോർ പേഴ്സണൽ ഇൻട്രസ്റ്റ്, ഈ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാൽ സ്വന്തം താല്പര്യങ്ങൾ, ആഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെയോ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചിട്ട് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ സാധനകളൊക്കെ ചെയ്ത് അവര് ഭാവഭക്തി, പ്രേമഭക്തി ടോപ്പ് ലെവലിലേക്ക് അവര് എത്തും. ഇനി ഇത് 3ന്റെയും കൂടിയിട്ട് നമുക്ക് ഒന്ന് നോക്കാം. ഇപ്പൊ എക്സ്പ്രസ് എലിവേറ്റർ നമ്മൾ കണ്ടു അല്ലേ? ഇല്ല, എക്സ്റ്റെൻഡഡ് യോഗ ലാഡർ ആണ് നമ്മൾ കണ്ടത്, പ്രോഗ്രസീവ് കണ്ടു. ഇനി നമ്മൾ എക്സ്പ്രസ് എലിവേറ്റർ ആണ് കാണേണ്ടത്. അനിമൽ ലൈഫ് തന്നെയാണ് താഴെ. പിന്നെയോ സറണ്ടർ ആൻഡ് അസോസിയേഷൻ ഓഫ് പ്യുവർ ഡിവോട്ടീസ്, അതായത് സത്സംഗം, അതായത് ഭക്തരുമായിട്ടുള്ള വ്യവഹാരം. പിന്നെ സാധനാഭക്തി. അപ്പൊ ഭക്തരെ കണ്ടുമുട്ടുമ്പോൾ അവരാ പറയാല്ലേ ഓരോ സാധനകൾ അനുഷ്ഠിക്കണം, തപശ്ചര്യ പോലെ ജീവിതം, ദിനചര്യകൾ ചിട്ടപ്പെടുത്തി ജീവിക്കണം. അങ്ങനെ സാധനാഭക്തി ചെയ്ത് അങ്ങനെ ഭാവഭക്തിയിലേക്കും പ്രേമഭക്തിയിലേക്കും ഉയരാൻ പറ്റും. അതാണ് എക്സ്പ്രസ് എലിവേറ്റർ. പെട്ടെന്ന് കാര്യം നടക്കും, വളഞ്ഞ വഴിയൊന്നുമില്ല. യോഗികളുടെ മാതിരി കുറെ അഷ്ടാംഗ യോഗ കുറെ വർഷങ്ങൾ ഇരുന്ന് അഭ്യസിച്ചു, അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇത് രണ്ടും നമ്മള് മുമ്പ് കണ്ടു. അപ്പൊ വേഗം ഏതാണ് എളുപ്പം? എക്സ്പ്രസ് എലിവേറ്ററിൽ പോണല്ലേ, അല്ലാതെ 1000 കോണിപ്പടി ഇങ്ങനെ ചവിട്ടി ചവിട്ടി കേറി പോയാൽ എപ്പോഴാ എത്തുക അല്ലേ? 10ാമത്തെ ശ്ലോകം. സഹയജ്ഞ പ്രജാ സൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യത്വ മേഷവോസ്തിഷ്ഠ കാമധുക്ക്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു. സൃഷ്ടിയുടെ ആരംഭം പ്രജാപതി എന്ന് പറഞ്ഞാൽ ബ്രഹ്മദേവൻ, ബ്രഹ്മാവ് ദേവന്മാരെയും മനുഷ്യരെയും ഒക്കെ സൃഷ്ടിച്ചു, ഒപ്പം വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെ സൃഷ്ടിച്ചു. എന്നിട്ട് ഇങ്ങനെ ആശീർവദിച്ചു. എന്താണ്? ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക, മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ യജ്ഞം ചെയ്ത് നിങ്ങൾ സന്തുഷ്ടരാവുക എന്ന് വെച്ചാ നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ ദേവന്മാര് സന്തോഷിക്കും, അവര് സന്തോഷിച്ചിട്ട് നമുക്ക് വേണ്ട അനുഗ്രഹങ്ങളൊക്കെ ചൊരിയും. അപ്പൊ എല്ലാവർക്കും സന്തോഷം അല്ലേ? അപ്പൊ നിങ്ങൾ സന്തുഷ്ടരാവുക, മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും എന്ന്. ഭഗവാൻ കൃഷ്ണനുമായുള്ള ബന്ധം വിസ്മരിച്ചു പോയത് കൊണ്ട് ഭൗതിക പരിമിതികൾപ്പെട്ടവരാണ് ഭക്തരായ ഈ പ്രപഞ്ചത്തിലെ ജീവാത്മാക്കളെല്ലാം. ഇടയ്ക്ക് വെച്ച് അല്ലേ, നമ്മൾ അനേക ജന്മങ്ങൾ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്, നമുക്കറിയില്ല എത്രയാണെന്ന്. അപ്പൊ അങ്ങനെ ഇടയ്ക്ക് വെച്ച് നമ്മള് ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം വിസ്മരിച്ചു പോയി.
അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ പ്രപഞ്ചത്തില് ഈ ചുറ്റിത്തിരിയാണ്. അങ്ങനെ യജ്ഞം കൊണ്ട് അവർക്ക് ഈ ലോകത്തിലുള്ള കാലത്തോളം ഉത്കണ്ഠ കൂടാതെ സുഖമായി ജീവിക്കാനും ശരീരം നശിച്ച ശേഷം ദൈവ സാമ്രാജ്യത്തിൽ എത്തിച്ചേരാനും കഴിയും. ഇതാണ് ബദ്ധരായ ജീവാത്മാവിന് വേണ്ടിയുള്ള സമഗ്രമായ പദ്ധതി. അപ്പോ ഇവര് യജ്ഞം ചെയ്ത് യജ്ഞചക്രം ഉണ്ട്, അത് ഒരു വ്യക്തി പൂർത്തീകരിക്കണം. അപ്പോഴാണ് ഇവിടെ ഭൗതിക ലോകത്തിരിക്കുന്ന കാലത്തോളം അവിടെ സുഖമായിട്ട് ജീവിക്കാനും അത് കഴിഞ്ഞ് ശരീരം നശിച്ച ശേഷം ദൈവ സാമ്രാജ്യത്തിൽ എത്തിച്ചേരാനും അവർക്ക് സഹായിക്കാനുള്ള പദ്ധതി. അപ്പൊ ഈ യുഗത്തിൽ സങ്കീർത്തന യജ്ഞം അഥവാ ദൈവനാമോച്ചാരണമാണ് വേദോപദിഷ്ടമായിട്ടുള്ളത്. കലിയുഗത്തില് നാമസങ്കീർത്തനാണ് ധർമ്മം. 11ാമത്തെ ശ്ലോകം. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വാ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. പരസ്പരം ഭാവയന്ത, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമാണ് ചെയ്യണേ. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. അതാണ് പരസ്പര പ്രീണനം. അപ്പൊ എന്താണ്? ദേവന്മാരെ നമ്മള് യജ്ഞം കൊണ്ട് സന്തുഷ്ടരാക്കുക. അവര് നമ്മളെ സൂര്യൻ, വരുണൻ, അഗ്നി, വായു എല്ലാം അനുഗ്രഹിക്കണം നമ്മൾക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ, അല്ലെ? അപ്പൊ അങ്ങനെ അവര് നമ്മളെയും സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാം. ദേവന്മാരുടെ പ്രീതിയും അപ്രീതിയും മനുഷ്യന്റെ യജ്ഞാനുഷ്ഠാനങ്ങളെ ആശ്രയിച്ചിരിക്കും, അല്ലെ? നമ്മൾ എങ്ങനെ യജ്ഞം അവർക്ക് വേണ്ടി ചെയ്യണോ അതനുസരിച്ചാണ് അവരുടെ പ്രീതിയും അപ്രീതിയും ഒക്കെ ഉണ്ടാവണത്. യജ്ഞങ്ങൾ ചെയ്യുമ്പോഴും സർവയജ്ഞ ഉപഭോക്താവ് എന്ന നിലയ്ക്ക് വിഷ്ണു പൂജിക്കപ്പെടുന്നു. എല്ലാ യജ്ഞങ്ങളുടെയും പ്രധാന ഉദ്ദേശവും അതാണ്. ഇപ്പൊ ഏത് ദേവന്മാർക്ക് നമ്മൾ യജ്ഞം ചെയ്താലും എത്തിച്ചേരുന്നത് ഫൈനലി ഭഗവാൻ കൃഷ്ണനിലേക്ക് തന്നെയാണ് എന്ന് പറയാണ്. വേദങ്ങൾ പറയുന്നു, യജ്ഞാചരണം സർവകർമ്മങ്ങളെയും പവിത്രീകരിക്കും. യജ്ഞങ്ങൾ ചെയ്യുക വഴി എല്ലാ കർമ്മങ്ങളും പരിശുദ്ധമായി തീരും. ഇപ്പൊ കർമ്മം ചെയ്യുന്നതിന്റെ ഉത്കൃഷ്ടമായ കലയാണ് ഇവിടെ പഠിപ്പിച്ചു തരുന്നത്, അല്ലെ? നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യമുച്ചതേ. മറ്റൊന്നിനോടും ആഗ്രഹമില്ലാതെ ഭഗവാനിൽ മാത്രം മനസ്സ് വെച്ചിട്ട് കർമ്മങ്ങൾ ചെയ്യണം, അല്ലെ? ഇന്ദ്രിയ പൂർത്തിക്ക് വേണ്ടിയല്ല കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ഭഗവാന്റെ തൃപ്തിക്കായി പ്രവർത്തിക്കാനാണ് നമ്മളെ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. യജ്ഞമായിട്ടാണ് നമ്മൾ എല്ലാ കർമ്മവും ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ഒരു യജ്ഞചക്രം കൊടുത്തിരിക്കുകയാണ്. ഇതെല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇപ്പോ ഭഗവാൻ കൃഷ്ണനാണ്. കൃഷ്ണനിൽ നിന്ന് എല്ലാ വേദങ്ങളും എല്ലാ അറിവും ഭഗവാനിൽ നിന്ന് വന്നു, അല്ലേ? അപ്പൊ അതില് കർത്തവ്യങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. അത് ഡ്യൂട്ടീസ് ഓരോരുത്തരുടെ അവര് യജ്ഞമായിട്ട് ചെയ്യണം, അല്ലെ? യജ്ഞം ചെയ്യുമ്പോഴാണ് നമുക്ക് മഴ, വെയില് ഒക്കെ ഉണ്ടാവുന്നത്. അത് ധാന്യങ്ങളും ഭക്ഷണ സാധനങ്ങളും ഒക്കെ ഉണ്ടാവും, പച്ചക്കറികളൊക്കെ ഉണ്ടാവാൻ മഴയും വെയിലും ഒക്കെ വേണം. അങ്ങനെ ഉണ്ടായ ആഹാരം നമ്മൾ പവിത്രമായിട്ട് അത് പരിശുദ്ധമായി തയ്യാറാക്കി അത് ഭഗവാന് ഓഫർ ചെയ്യുക. അങ്ങനെ ഭഗവാനാണ് ഇതെല്ലാം തരുന്നത്. അങ്ങനെ അത് ഭഗവാന് തന്നെ സമർപ്പിച്ചിട്ട് മാത്രം നമ്മൾ അത് അനുഭവിക്കാം. അങ്ങനെ ഈ ഒരു ചക്രം ഓരോ വ്യക്തിയും പൂർത്തിയാക്കണം എന്നാലാണ് ശ്രേയസ് ഉണ്ടാവുള്ളൂ. അപ്പോ ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ ഉണ്ടായത്, കർമ്മം അവിടുന്നാണ്, ഏത് കർമ്മം എങ്ങനെ ചെയ്യണം, പിന്നെ യജ്ഞം അത് എവിടുന്നുണ്ടായി, മഴയുണ്ടായി, ധാന്യങ്ങൾ ഉണ്ടായി. അങ്ങനെ അത് വീണ്ടും ഭഗവാനിലേക്ക് നമ്മൾ സമർപ്പിച്ചു. അങ്ങനെ ഈ ഒരു ചക്രം, സൈക്കിൾ ഓഫ് സാക്രിഫൈസ്, യജ്ഞചക്രം എന്നാ ഇതിന് പറയാ. യജ്ഞചക്രം. ഈ ഓരോ വ്യക്തിയും ഈ യജ്ഞചക്രം പൂർത്തീകരിക്കേണ്ടതുണ്ട്. യജ്ഞങ്ങളുടെ പ്രകടനത്തിലൂടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തനങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ യജ്ഞത്തിലൂടെ എല്ലാ പ്രവർത്തനങ്ങളും പ്യുവറാവും. യജ്ഞത്തിന്റെ പ്രകടനത്തിലൂടെ ഒരാളുടെ ഭക്ഷണ സാധനങ്ങൾ വിശുദ്ധീകരിക്കപ്പെടും. ഒപ്പം വിശുദ്ധീകരിക്കപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നതിലൂടെ ഒരാളുടെ നിലനിൽപ്പ് ശുദ്ധമാകും, അല്ലെ? പ്രസാദ സേവയിലൂടെ പ്രസാദേ സർവദുഃഖാനാം ഹാനി എന്ന അസ്തിത്വത്തെ ശുദ്ധീകരിക്കുന്നതിലൂടെ ബുദ്ധി ശുദ്ധമാകുന്നു. കൂടാതെ ബുദ്ധി വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഒരാൾക്ക് മോക്ഷപാതയെ കുറിച്ച് ചിന്തിക്കാൻ കഴിയും, അല്ലെ? നമ്മുടെ ബുദ്ധി മലിനപ്പെട്ട നമുക്ക് ഭഗവാനെ ഒന്നും ചിന്തിക്കാനേ സാധിക്കില്ല.
ബുദ്ധി ശുദ്ധീകരിക്കണം. അപ്പോഴാണ് വിശുദ്ധീകരിക്കപ്പെടുമ്പോ നമുക്ക് പരമപദം പ്രാപ്തി എങ്ങനെയാണ് ഭഗവാനെ കുറിച്ചൊക്കെ ചിന്തിക്കാനൊക്കെ സാധിക്കും. ഇവയെല്ലാം കൂടിച്ചേർന്ന് ഇന്നത്തെ സമൂഹത്തിന്റെ വലിയ ആവശ്യകതയായ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അങ്ങനെ നമ്മള് ഭക്തിയുടെ ഉന്നത തലമായിട്ടുള്ള ആ കൃഷ്ണാവബോധത്തിലേക്ക് എത്തും. 12. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവ ദാസ്യന്തേ യജ്ഞഭാവിത തൈർദത്താന പ്രദായേഭ്യോ യോ ഭുങ്ക്തേസ്തേന ഏവ സാ. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവർക്കാണ്. വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാരുണ്ട്. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, വരുണൻ, വായു ദേവന്മാര് അല്ലെ? അവരൊക്കെയും ഈ യജ്ഞത്താല് സന്തുഷ്ടരാവും. എന്നിട്ടോ അവര് നമുക്ക് ആവശ്യമുള്ള വിഭവങ്ങളൊക്കെ നൽകും അല്ലെ? സൂര്യൻ പ്രകാശം തരും, ചൂടും വെളിച്ചവും തരും. അതുപോലെ വരുണൻ മഴ നൽകും, വായു നമുക്ക് എല്ലായിടത്തും തരുന്നുണ്ട് അല്ലെ? അഗ്നി വേണം നമുക്ക് ജീവിക്കാൻ, എല്ലാം നമുക്ക് തന്ന ഈ അനുഗ്രഹം പരസ്പരം ആണ് അല്ലെ? അങ്ങോട്ട് യജ്ഞം ചെയ്യുക, ഇങ്ങോട്ട് തദനുസൃതമായിട്ടുള്ള അനുഗ്രഹം സമ്പാദിക്കുക. ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്കുള്ള യജ്ഞം വിധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് അന്യദേവന്മാരെ ഒന്നും യജിക്കണം എന്നില്ല. നമ്മള് ഭഗവാൻ കൃഷ്ണനെ മാത്രം നമ്മള് സേവനമായിട്ട് എല്ലാ കർമ്മവും ചെയ്താൽ മതി. ഭഗവത് സേവനമായിട്ട് ചെയ്താൽ മാത്രം അപ്പൊ എല്ലാ ദേവന്മാരും സന്തോഷിച്ചോളും. സാധാരണ മനുഷ്യർക്ക് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്ന യജ്ഞങ്ങൾ ഒഴിച്ചുകൂടാത്തവയാണ്. സാധാരണ പഞ്ചമഹായജ്ഞങ്ങളുണ്ട്. ദേവഋണം, പിതൃഋണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആചാര്യ ഋണം, അങ്ങനെയൊക്കെ. അപ്പൊ നമ്മൾ ഓരോ കടബാധ്യതയും കൊണ്ടാണ് ജനിക്കുന്നത്. അതൊക്കെ നമ്മള് തിരിച്ച് കമ്മിറ്റ്മെന്റ് ആണ് നമ്മുടെ, അതൊക്കെ നമ്മൾ മാറ്റണം. അപ്പൊ പഞ്ചമഹായജ്ഞങ്ങള് ഉണ്ട്. പക്ഷേ ജീവിതത്തിന് അത്യാവശ്യമായ ചൂടും വെളിച്ചം, വായു, സൂര്യപ്രകാശം, വെള്ളം, നിലാവ്, മഴ ഇവയൊന്നും തന്നെ മനുഷ്യന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കില്ല. അതൊക്കെയും നമുക്ക് ഈ പ്രകൃതിയില് അവൈലബിൾ ആണ് അല്ലെ? ഓരോ ദേവന്മാരുടെയും കാരുണ്യത്താല്. അപ്പോ ഈ പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറഞ്ഞു. ആ യജ്ഞങ്ങളൊക്കെ നമ്മൾ എപ്പോഴും നടത്തണം. നമ്മൾ ഭക്തിയിലേക്ക് വന്നാല് ഭഗവാനിൽ ആശ്രയം തേടുന്നത് വരയ്ക്ക് നമുക്ക് അതൊക്കെ കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഭഗവാനിൽ ആശ്രയം തേടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒരു കർത്തവ്യങ്ങളും ഇല്ല. ഭഗവാനെ സേവിക്കുക, ഭഗവാന് ഹിതകരമായ കർമ്മം ചെയ്യുക മാത്രമാണ് നമുക്ക് വേണ്ടൂ. 12. അങ്ങനെ നമ്മുടെ ജീവിതം ഈശ്വരദത്തങ്ങളായവയെ ആശ്രയിച്ചിരിക്കുന്നു അല്ലെ? നമുക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. മഴ, വെയില് ഇതൊക്കെ നമ്മള് ഈശ്വരദത്തമായത്, അത് നമ്മൾ സ്വീകരിച്ചിട്ട് ജീവിക്കണു, അത്രേ ഉള്ളൂ. ഈശ്വരദത്തങ്ങളായ വിഭവങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായി മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാതെ ഭൗതിക അസ്തിത്വത്തിൽ അധികം കുടുങ്ങിപ്പോകുന്നവർക്ക് ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് കിട്ടും. ഇപ്പോ നമ്മളിപ്പോ വെള്ളം, കുപ്പിയില് വെള്ളം വാങ്ങാനുള്ള ഒരു ട്രെൻഡാണ് ഇപ്പൊ കുറെ കാലമായിട്ട് അല്ലെ? ആദ്യമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഒരു കുപ്പി വെള്ളത്തിന് 20 രൂപ കൊടുക്കണം. അപ്പൊ നമ്മൾ എത്ര രൂപയുടെ വെള്ളം നമ്മൾ ഒരു ദിവസം ഉപയോഗിക്കുന്നുണ്ട്? അത് ഇത്രയും പ്രായമായ നമ്മള് എത്ര വർഷം, അപ്പൊ നമ്മൾ എത്ര കോടി ലിറ്റർ വെള്ളം ഉപയോഗിച്ചിട്ടുണ്ടാവും? അതിനൊക്കെ നമ്മൾ പണം കൊടുക്കായിരുന്നെങ്കിലോ നമ്മൾ ഇന്ന് എത്ര കോടി ബില്യൺസ് ആൻഡ് ബില്യൺസ് റുപ്പീസ് കൊടുക്കേണ്ടി വരുന്നേന്. അങ്ങനെ ഓരോന്നും ഇപ്പൊ ഒരു ഹോസ്പിറ്റലൈസ്ഡ് ഒരാളെ ആക്കി അവിടെ ഒരു ഓക്സിജൻ കൊടുക്കേണ്ടി വന്നു. അയാൾക്ക് വളരെ വലിയ ബില്ലായിരിക്കും തരിക ഹോസ്പിറ്റലുകാര് അല്ലെ? അങ്ങനെയുള്ള ഓക്സിജൻ നമ്മള് ഫ്രീ ആയിട്ട് അല്ലെ? എത്രയോ വർഷമായിട്ട് ഇങ്ങനെ എത്രയോ സിലിണ്ടർ ഓക്സിജൻ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടാവുക. അതിനൊക്കെ പേ ചെയ്യാൻ തുടങ്ങിയാലോ എത്ര ബില്യൺസ് ആൻഡ് ബില്യൺസ് നമ്മൾ കൊടുക്കേണ്ടി വരും. അതേപോലെ ഓരോന്നും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മുടെ ആ കർത്തവ്യം നമ്മൾ നിറവേറ്റണം. ഭഗവാനെ സന്തോഷിപ്പിക്കണം നമ്മൾ അല്ലെ? ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണം നമ്മള്. അതല്ലെന്നുണ്ടെങ്കില് ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് നമുക്ക് ലഭിക്കും. അങ്ങനെ ചെയ്തില്ല, ആ ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുകയാണ് ഈ ഭൗതികതയില്
എന്ന് വെച്ചാ എല്ലാം ഭഗവാനാൽ നൽകപ്പെട്ടത് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നമ്മൾ ജീവിക്കുന്നു. എന്നാ ഭഗവാനെ ഒട്ട് ഓർക്കുന്നുമില്ല, തിരിച്ച് ഭഗവാൻ ഒരു സേവനവും നൽകുന്നില്ല എന്നുണ്ടെങ്കില് ആ പ്രകൃതി നമ്മളെ ശിക്ഷിക്കും. അല്ലെ? ചോരന്മാർക്ക്, കള്ളന്മാരാണ് നമ്മള്. അല്ലെ? എല്ലാം ഇങ്ങനെ കവർന്നെടുത്ത് സുഖം സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഇങ്ങനെ നടക്കുക. 13 യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ തേ ത്വഖം പാപായേ ഭജന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ പറയാണ്, ഈ യജ്ഞത്തില് നമ്മള് അന്നം നിവേദിച്ചു, ഓരോ ഭഗവാന് നിവേദിച്ചത് തന്നെ ഭഗവാന് ഓഫർ ചെയ്തതിനു ശേഷം നമ്മള് അത് പ്രസാദമായിട്ട് ഭക്ഷിക്കുന്നത് കൊണ്ട് നമ്മൾ സർവ പാപങ്ങളിൽ നിന്ന് മുക്തരാവും. അതല്ലാതെ ഭഗവാന് ഓഫർ ചെയ്യാതെ സ്വന്തം ആസ്വാദനത്തിനായിട്ട് ഭക്ഷണം ഉണ്ടാക്കണു, കഴിക്കണു, അങ്ങനെയുള്ളവര് പാപത്തെയാണ് ഭുജിക്കണത് എന്ന്. ഭഗവത് ഭക്തന്മാർ എപ്പോഴും കൃഷ്ണനിൽ പ്രേമബദ്ധരാകയാൽ ഭഗവാന് നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കുകയില്ല. തനിക്ക് മാത്രമായോ ഇന്ദ്രിയ സന്ദർപ്പണത്തിനോ ആഹാരം ഉണ്ടാക്കുന്നവർ ചോരന്മാരാണെന്ന് മാത്രമല്ല, പലവിധത്തിലുള്ള പാപ ഇവിടെ എന്തോ തെറ്റുണ്ട്. അങ്ങനെ അവര് കള്ളന്മാരാണ്. അല്ലെ? സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കുക, പ്രകൃതി ഭഗവത് ദേവദത്തമായിട്ടുള്ള ദ്രവ്യങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുക, എന്നിട്ട് തിരിച്ചൊന്നും കൊടുക്കാതിരിക്കുമ്പോ അത് കള്ളന്മാരാണ് അവര്. 14 അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു, അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു, യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് യജ്ഞചക്രമാണ്. നമ്മളിപ്പോ യജ്ഞചക്രം കണ്ടു, അല്ലെ? എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാ ജീവിക്കണത്. ആ ധാന്യം എങ്ങനെയാ ഉണ്ടാവണേ? മഴ മൂലം ഉണ്ടാവണു. മഴ എവിടുന്നാ ഉണ്ടാവണത്? യജ്ഞത്തിൽ നിന്ന് മഴ ഉണ്ടാവണു. യജ്ഞങ്ങളോ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. ആ യജ്ഞചക്രം നമ്മൾ ഓർക്കുന്നുണ്ട്, അല്ലെ? ഹരേ കൃഷ്ണ. ഇതാ ഈ യജ്ഞചക്രാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത്. ധാന്യങ്ങൾ കൊണ്ട്, ഇവിടെ ധാന്യങ്ങളുണ്ട്, അല്ലെ? ഈ ധാന്യങ്ങൾ കൊണ്ടാണ് എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്നത്. ധാന്യം മഴ കൊണ്ട് ഉണ്ടാവണു. ഇവിടെ മഴയോ യജ്ഞത്തിൽ നിന്നുണ്ടാവണു. യജ്ഞമോ കർമ്മം കൊണ്ടുണ്ടാവണു, അല്ലെ? കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ വേദങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചു. വേദങ്ങളോ ഭഗവാനിൽ നിന്ന് വന്നു, അല്ലെ? അതാണ് യജ്ഞചക്രം. ഇപ്പൊ നമ്മൾ മുമ്പ് കണ്ടതാണ് യജ്ഞചക്രം. അതാണ് 14-ാമത്തെ ശ്ലോകത്തിൽ പറയണത്. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു, അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു, യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. മനുഷ്യന് ഭക്ഷ്യയോഗ്യമായത് ധാന്യങ്ങളും പച്ചക്കറികളുമാണ്. അതുകൊണ്ട് കൃഷി ഭൂമിയിലെ ഉൽപ്പന്നങ്ങളെയാണ്, ഫാക്ടറിയിലെ ഉൽപ്പന്നങ്ങളെയല്ല നിലനിൽപ്പിനായി നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്നത്. കൃഷിയെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ എല്ലാ ജീവജാലങ്ങളും നിലനിൽക്കുന്നത്. കൃഷിഭൂമിയിലെ ഉൽപാദനം മഴയെ ആശ്രയിച്ച ഇരിക്കും. മഴയാകട്ടെ സൂര്യൻ, ചന്ദ്രൻ, വരുണൻ മുതലായ കിങ്കരരെയും. കൃഷിഭൂമിയിൽ മഴ ആശ്രയിച്ചിട്ടാണ് എല്ലാം ഉണ്ടാവണത്. മഴ കിട്ടണതോ സൂര്യൻ, ചന്ദ്രൻ, വരുണൻ മുതലായിട്ടുള്ള എല്ലാ ഭഗവത് കിങ്കരന്മാരെയും കാരണം. യജ്ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ പ്രസാദിപ്പിക്കാം, ചെയ്യാതിരുന്നാൽ ദുർഭിക്ഷം അനുഭവപ്പെട്ടേക്കാം. അതാണ് പ്രകൃതി നിയമം. ഇപ്പൊ ഈ യജ്ഞങ്ങള് ചെയ്യാം, അല്ലെ? ഇതൊക്കെ തരുന്ന ഭഗവാനെ നമ്മള് യജ്ഞം ചെയ്ത് പ്രീതിപ്പെടുത്താം. അങ്ങനെ ചെയ്യാതിരുന്നാല് നമുക്ക് ദുർഭിക്ഷം അനുഭവപ്പെടും. മഴയൊന്നും ഇല്ലാണ്ടായാല് നെല്ലും ഒന്നും കൃഷി ഉണ്ടാവില്ല, അല്ലെ? അങ്ങനെ ദുർഭിക്ഷം, ദാരിദ്ര്യം ഒക്കെ അനുഭവപ്പെടും. അതാണ് പ്രകൃതി നിയമം. കലിയുഗത്തിലേക്ക് വിധിക്കപ്പെട്ട യജ്ഞം സങ്കീർത്തന യജ്ഞം. കൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോൾ അവിടുത്തെ വിഭിന്ന അവയവങ്ങൾ മാത്രമായ ദേവന്മാരും സ്വാഭാവികമായി പൂജിക്കപ്പെടുന്നു. ഭഗവാൻ കൃഷ്ണനെ നമ്മള് ആരാധിച്ചാ മതി. ഭഗവാന്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ ഭഗവാന്റെ അവയവങ്ങൾ മാത്രമാണ് മറ്റ് ദേവന്മാര്. അപ്പൊ അവരും സന്തോഷിച്ചോളും.
15 കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാത് സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞ കർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. എന്താ പറയണേ, ഇപ്പൊ വേദങ്ങളിലാണ് അല്ലെ പല കർമ്മകാണ്ഡത്തിലെ കർമ്മവിധികളൊക്കെ വിവരിച്ചു വെച്ചിട്ടുണ്ട്. ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങള്. അതുകൊണ്ട് സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അപ്പൊ യജ്ഞം ചെയ്യാനും അതില് ഭഗവാനിൽ നിന്ന് വന്ന ആ അറിവില് നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിലാണ് എന്നെന്നും ആ യജ്ഞം അതീന്ദ്രിയ സത്ത കുടികൊള്ളുന്നത്. കർമ്മ സംബന്ധമായ നിർദ്ദേശങ്ങളുടെ സമാഹാരമാണ് വേദങ്ങൾ. വേദോപദിഷ്ടമല്ലാത്ത കർമ്മം വികർമ്മം, ആധികാരികമല്ലാത്തതും പാപകരവുമാകുന്നു. ഇവിടെ നമ്മൾ 3 തരം കർമ്മങ്ങള് കൃത്യമായി മനസ്സിലാക്കണം. കർമ്മം, വികർമ്മം, അകർമ്മം. 3 തരം കർമ്മങ്ങളുണ്ട്. എന്താണ് അതിന്റെ വ്യത്യാസം എന്ന് നമ്മൾ അറിയണം. അതായത് കർമ്മം എന്ന് പറഞ്ഞ വേദവിധി പ്രകാരമുള്ള കർമ്മങ്ങള്, ഒരാളുടെ സ്വധർമ്മം എന്ന് പറയും. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കർമ്മങ്ങൾ ഉണ്ടാവും, ഓക്യുപേഷണൽ ഡ്യൂട്ടീസ് ഉണ്ടാവും. അതാണ് കർമ്മം എന്ന് പറയുന്നത്. ഓരോരുത്തരുടെയും നിയത കർമ്മം, അതാണ് കർമ്മം. എന്നാൽ വികർമ്മം ആണെങ്കിലോ വേദോപദിഷ്ടമല്ലാത്ത കർമ്മങ്ങള് എന്ന് വെച്ചാൽ ചെയ്യരുതാത്തത്, ശരിയായ കർമ്മമല്ലാതെ വരുന്നത്, അതാണ് വികർമ്മം. ഇനി ഒന്നുണ്ട് അകർമ്മം, വളരെ ശ്രേഷ്ഠമായിട്ടുള്ള അകർമ്മം എന്ന് വെച്ചാല് എല്ലാ കർമ്മവും നമുക്ക് നിയത കർമ്മമായിട്ട് ചെയ്യാനുള്ളതെല്ലാം തന്നെ ഭഗവത് അർപ്പണമാക്കി ചെയ്യുക, ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ചെയ്യുക. അപ്പോൾ അത് അകർമ്മമായി. അതിന് പാപഭാരങ്ങളില്ല, ബന്ധനമില്ല. അകർമ്മം അതാണ് ശ്രേഷ്ഠമായ കർമ്മം. അതെപ്പോഴും മനസ്സിലാക്കണം. കർമ്മം നിയതകർമ്മം ചെയ്യണു, വേദാധിഷ്ഠിതമായിട്ട് വേദനിർദ്ദേശപ്രകാരം ചെയ്യണു, അത് കർമ്മം. ഇനി വേദോപദിഷ്ടമല്ലാത്ത ചെയ്യുന്ന കർമ്മം വികർമ്മം. ഇനി എല്ലാ കർമ്മങ്ങളും നിയത കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവത് അർപ്പണമാക്കിക്കൊണ്ട് ചെയ്യുന്നത് അകർമ്മം. അതായത് ഭക്തിയുത സേവനം എല്ലാം അകർമ്മമാണ്. അത് മനസ്സിലാക്കണം. കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ വേദവിധി അനുസരിച്ച് പ്രവർത്തിക്കണം. പരമദിവ്യോത്തമ പുരുഷന്റെ ശ്വാസത്തിൽ നിന്ന് നേരിട്ട് രൂപം കൊണ്ടവയാണ് വേദനിർദ്ദേശങ്ങൾ. അപ്പൊ ഭഗവാനിൽ നിന്ന് വന്നത് തന്നെയാണ് വേദനിർദ്ദേശങ്ങള്. ഓരോ ഇന്ദ്രിയങ്ങളിലൂടെയും മറ്റ് ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തികൾ ചെയ്യാൻ ഭഗവാന് പ്രയാസമില്ല. എന്ന് പറഞ്ഞാല് ഇപ്പോ ഭഗവാൻ എന്നെ നമ്മൾ നൈവേദ്യം ഓഫർ ചെയ്യുന്നുണ്ട് അല്ലെ, ഭഗവാൻ ഒന്ന് നോക്കിയാൽ മതി അല്ലെ, എല്ലാം അതിന്ന് സ്വാംശീകരിക്കാൻ പറ്റും. നമുക്ക് കണ്ണിക്കൂടെ ആഹാരം കഴിക്കാൻ പറ്റുമോ അല്ലെ? ഭൗതിക സുഖാസ്വാദനത്തിൽ ആസക്തരായ ബദ്ധാത്മാക്കളെ അവരുടെ വഴിപിഴച്ച ആഗ്രഹങ്ങൾ നിറവേറ്റി മിഥ്യാസുഖങ്ങൾ അനുഭവിച്ച ശേഷം ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഉതകുന്ന വിധത്തിലുള്ളവയാണ് വേദങ്ങളുടെ നിർദ്ദേശങ്ങൾ. ഇപ്പോ നമ്മള് ഇവിടെ പല കർമ്മങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ. ചിലപ്പോ നമ്മള് ഇന്ദ്രിയ ആസക്തി വെച്ചിട്ട് കുറെ കർമ്മങ്ങൾ ചെയ്യും. അത് നമ്മുടെ ആ വാസന, കർമ്മവാസന കിടക്കുന്നുണ്ട് നമ്മുടെ ഉള്ളില്. ആ വാസന കർമ്മം ചെയ്ത് തന്നെ ആ കർമ്മവാസന ഒടുങ്ങണം. അങ്ങനെ എല്ലാം മിഥ്യാ അസുഖങ്ങൾ ഒക്കെ അനുഭവിച്ച ശേഷം നമ്മള് പിന്നെ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഉതകുന്ന വിധത്തിൽ നമ്മൾ പിന്നെ ഓരോ കർമ്മ അനുഷ്ഠാനങ്ങൾ ചെയ്യും. അപ്പോഴേക്കും നമ്മളെ ഒരു ആചാര്യനെ കണ്ടുമുട്ടിയേക്കാം അല്ലെ, അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ പ്രവർത്തിച്ചേക്കാം. അങ്ങനെ ഭൗതിക സുഖാസ്വാദനത്തിലൊക്കെ ആസക്തരായവര് തന്നെയാണ് മോസ്റ്റ്ലി എല്ലാം അല്ലെ. 90% പേരും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. എന്നാലും അവർ കുറെയൊക്കെ അങ്ങനെ കർമ്മവാസനകൾ ഒടുങ്ങി കഴിയുമ്പോ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താനുള്ള പ്രക്രിയകൾ എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചറിയും. അതുപോലെ അനുഷ്ഠിച്ച് സാധനാ ഭക്തിയിലേക്ക് ഉയരും. വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്ത അവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാം. വൈദിക യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലം ചെയ്യും. ഇപ്പൊ വൈദിക നിർദ്ദേശങ്ങൾ തന്നെ കൃത്യമായിട്ട് പാലിക്കാൻ സാധിച്ചില്ല വെച്ചാലും ഭക്തിയിലൂടെ
അല്ലെ? കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടിട്ട് പ്രവർത്തിച്ചാലും നമുക്ക് ഉന്നതിയിലേക്ക് എത്താം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പോ നമുക്ക് ഇവിടെ നിർത്താം അല്ലെ? അപ്പോ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്യാം, അതാണ് ആ കർമ്മം എന്നുള്ളത്. അങ്ങനെ ആ കർമ്മം ചെയ്തുകൊണ്ട് നമുക്ക് പരമപദം പ്രാപിക്കാനുള്ള വഴിയുണ്ട് എന്ന് ഭഗവാനോട് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? എന്നിട്ട് മനസ്സിലായോ? മനസ്സിലായി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ചോദ്യങ്ങൾ ഇന്ന് നോക്കുന്നുണ്ടോ? നാളെ നോക്കണേ. ആരും മിണ്ടാത്തത്? മാതാജി, പുതിയ ആളുകളൊന്നും മിണ്ടാത്തെ. ഹരേ കൃഷ്ണ മാതാജി. ആ, ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കേണ്ടത് എപ്പോഴാണ്? എപ്പോഴാണ്? തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി ആ. സംശുദ്ധമായിട്ട് വേണം ഒരാൾ ആ. സന്യാസം സ്വീകരിക്കേണ്ടത്. അതെ, ശരിയാ. രണ്ടാമത്തെ ചോദ്യം, ഒരു ഗൃഹസ്ഥന് എങ്ങനെ സാമ്രാജ്യം പ്രാപിക്കുവാൻ കഴിയും? ഇത് പറയുന്നത് ശരിയാണ്. ഒരു തന്റെ പ്രവർത്തനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ. കൃഷ്ണാവബോധപരമായ സേവന കർമ്മത്തിലൂടെ ഭൗതിക ബന്ധങ്ങളിൽ നിന്നൊഴിഞ്ഞ് എന്താണ് ആ. അത്ര എഴുതിയിട്ടില്ലേ? അത്രേ എഴുതിയിട്ടുള്ളോ? ഞാനൊന്ന് വായിക്കട്ടെ മാതാജി. ആ, വായിക്കോ. ഒരു ഗൃഹസ്ഥൻ വിധിക്കപ്പെട്ടിട്ടുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കണം. ഈ കർമ്മങ്ങൾ കൃഷ്ണാവബോധത്തോടുകൂടി ചെയ്താൽ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തി നേടാം. ക്രമേണ ഭഗവത് സേവനത്തിലേക്ക് താനെ ഉയരുകയും ചെയ്യും. എന്നാൽ മാത്രമേ ഒരു ഗൃഹസ്ഥന് ദൈവ സാമ്രാജ്യം പോകാൻ കഴിയൂ. അതെ, ശരിയാ. അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണ് കൃഷ്ണാവബോധത്തോടെ നമ്മുടെ നിയത കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതാണ് ആ കർമ്മം. അതിന് യാതൊരു ബന്ധനങ്ങളും ഇല്ല. ഈ ഭൗതികതയിൽ അത് നമ്മളെ തളച്ചിടില്ല. നമുക്ക് മോചന മാർഗം അതാണ്. ആ കർമ്മമായിട്ട് എല്ലാ കർമ്മങ്ങളും കർത്തവ്യങ്ങളും നിർവഹിക്കുക എന്നുള്ളത്. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ചോദ്യം, കർമ്മം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ചെയ്താൽ എന്ത് സംഭവിക്കുന്നു? കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം. അതാണ് അതെ അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതികതയിലേക്ക് കൂടുതൽ ബന്ധിക്കത്തേ ഉള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നേക്കും ബദ്ധമുക്തനായി തീരാം. ശരിയാണ്. പിന്നെ കലിയുഗത്തിലെ യജ്ഞം എന്താ? സങ്കീർത്തന യജ്ഞം, ജപയജ്ഞം. അടുത്ത ഹരേ കൃഷ്ണ. ഒരു വ്യക്തിയെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന പടവുകൾ ഏതെല്ലാം? അത് ലാഡർ കണ്ടില്ലേ നമ്മള്? സൈക്കിളാണോ? ലാഡർ കണ്ടില്ലേ? ആനിമൽ ലൈഫ്, കർമ്മയോഗ, അങ്ങനെ. അതെ. അടുത്തത്, കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ. എന്തൊക്കെയാ?
ഞാൻ എഴുതിയിരിക്കുന്ന ഉത്തരം വായിക്കട്ടെ. വായിച്ചോളൂ. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിക്ക് ഭൗതിക പ്രവർത്തനങ്ങളിൽ താല്പര്യമോ ഉം. മദ്യം, സ്ത്രീകൾ മുതലായ വശ്യവിഷയങ്ങളിൽ ആസക്തിയോ ഇല്ലാതാകുന്നു. അത് മാത്രം മതിയാവുമോ? അറിയില്ല. വേറെ ആരാ എഴുതിയ? കൃഷ്ണാവബോധ സേവനത്തോടെ കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നവർ മുക്താവസ്ഥയിലേക്ക് നയിക്കപ്പെടും. അതെ, പിന്നെ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരും. എത്തിച്ചേരും. ഭൗതികതയിൽ കുടുങ്ങി കിടക്കില്ല. മാത്രല്ല അവർക്ക് ശ്രേയസ് ഉണ്ടാവുകയും ചെയ്യും അല്ലെ, പുരോഗതി ഉണ്ടാവും, ഉന്നതി ഉണ്ടാവും അവർക്ക്. അടുത്തത് വേദങ്ങൾ രൂപം കൊണ്ടത് എങ്ങനെ? ഉം. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതെ. അടുത്തതൊന്നും എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ നാളെ നോക്കാം അല്ലേ? അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും? ധന്യമാതാജി, ഇനി എന്തെങ്കിലും? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി, വേറൊന്നുമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും നന്ദി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.